ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒന്നൊരു KFC ചിക്കൻ പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ലെഗ് പീസ് എടുത്തുകൊണ്ട് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിലും നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് വെള്ളം പോകാൻ വേണ്ടി വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു പാത്രം എടുത്തുകൊണ്ട് അതിലേക്ക് ഒരു ബൗള് മിൽക്ക്, പാല്, പിന്നെ ഒരു ബൗള് തൈര്, ഇത് രണ്ടും എടുത്തുകൊണ്ട് അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ടുകൊണ്ട് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളകും പൊടി എടുത്തിട്ട് കുറക്കണം കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളത് ഇല്ലാത്തതുകൊണ്ട് ക്രഷ് ചെയ്തത് ചതച്ചതാണ്. അപ്പോൾ നമ്മളിതിൽ നമ്മുടെ ലെഗ് പീസ് മുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മളൊരു 4 മണിക്കൂർ തൊട്ട് 6 മണിക്കൂർ വരെ ഇതേപോലെ ചിക്കൻ പീസ് ഇട്ടുകൊണ്ട് ഫ്രിഡ്ജിലൊന്ന് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള അടുത്ത സ്റ്റെപ്സ് എന്താ നോക്കാം. അപ്പോൾ നമ്മളിത് ഇതേപോലെ 6 മണിക്കൂർ വരെ ചെയ്യാം. നമ്മളിപ്പോൾ 4 മണിക്കൂറാണ് ചെയ്തിട്ടുള്ളത്. അത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് 1 കപ്പ് അരിപ്പൊടി, അതിലേക്ക് നമ്മൾ 1/2 കപ്പ് കോൺഫ്ലവർ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ. നമ്മളിവിടെ ഒരു 2 സ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതേപോലെ നമ്മൾ ഈ ബാറ്ററിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് കളയേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പൗഡർ ഉണ്ടല്ലോ, അത് നമ്മളൊരു 3 സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ടയും ഒഴിച്ചുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നല്ല ഒരു ബാറ്റർ തന്നെ ആവണം. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് അതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് സ്കിപ്പായിപ്പോയി. പിന്നെ നമ്മൾ ഈ ബാറ്ററിൽ നമ്മുടെ ലെഗ് പീസൊക്കെ മുക്കിയെടുക്കണം. നന്നായിട്ട് എല്ലാ സൈഡിലും നമ്മൾ ഇതേപോലെ വെച്ചുകൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടില്ല ഈ പൗഡർ, കോൺഫ്ലവറും അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പൊടിയിലേക്ക് നമ്മുടെ ചിക്കന് ബാറ്ററിൽ മുക്കിയാണ്ട് ചിക്കൻ ഇതേപോലെ 2 സൈഡും മറിച്ചുകൊണ്ട് ഒന്ന് കുലുക്കിയെടുക്കുക കേട്ടോ, ഏറ്റവും ബെറ്റർ. അപ്പോൾ എല്ലാ സൈഡിലും എന്തായിട്ടുണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു വശത്ത് മാത്രം അതിൻ്റെ ചിക്കൻ്റെ ആ ഫ്ലഷ് മാത്രമായിട്ട് നിൽക്കും. ആ ഒരു കോട്ടിങ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു KFCൻ്റെ ലുക്കും ടേസ്റ്റും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോട്ടിംഗ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചിക്കനിലൊക്കെ ഈ പൗഡർ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഈ ബാറ്ററിൽ മുക്കിയോണ്ട് നമ്മളിതേപോലെ പൊടിയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. കോട്ടിങ് വൃത്തിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെന്തായാലും അതിനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മളിതേപോലെ ഒരു പാൻ വെച്ചുകൊണ്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് നന്നായിട്ട് മുക്കി പൊരിക്കണില്ല. പകരം ഇതേപോലെ പാൻ വെച്ചുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആകുമ്പോൾ നമുക്ക് അധികം എണ്ണ കുടിക്കാണ്ട് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ പാൻ വെച്ചുകൊണ്ട് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കണ്ടോ എടുത്തുകൊണ്ട് വെച്ചിട്ട് തന്നെ നമുക്ക് കുറച്ചൊക്കെ സ്ഥലത്ത് അതിൻ്റെ ആ ബാറ്ററി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ മറിച്ചിട്ട് കൊടുത്തുകൊണ്ടും അതേപോലെ തന്നെ ചിക്കൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇട്ടുകൊണ്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഫ്ലോപ്പ് ആവാണ്ട് തന്നെ നല്ല ടേസ്റ്റിൽ അടിപൊളി KFC ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. താങ്ക്